ഹലോ ഡിയേഴ്സ്. അപ്പം നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ് 1 ഇംഗ്ലീഷ് പാർട്ട് 1 ആട്ടോ. ഹണി ബീസിലെ എന്താ പുതിയ ബുക്കൊക്കെ മാറിയിട്ടുണ്ടല്ലേ ഞങ്ങളെ. അപ്പം പുതിയ ബുക്ക് 2024 നമ്മൾ പുതിയ ബുക്കാട്ടോ നമ്മളിപ്പോൾ എടുക്കുന്നത്. അപ്പം അതിൽ എന്താണ് ഫസ്റ്റ് പറയുന്നത് നമുക്ക് നോക്കാം. യൂണിറ്റ് 1 ഹോങ് ഹോങ് ടൂട്ട് ടൂട്ട് കേട്ടില്ലേ? ഹോങ് ഹോങ് ടൂട്ട് ടൂട്ട് അല്ലേ. അപ്പം എന്താണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്? എന്താണ് ഇതെന്താ കുട്ടികളെ? ഇതെന്താണ്? ബസ്സാണ് അല്ലേ. എന്താണ്? ബസ്. എന്താണ്? ബസ് അല്ലേ. അപ്പൊ ഇത് ഈ ബസ് ഏതാ കളറ്? ബ്ലൂ കളർ അല്ലേ. ഏത് കളറാണ്? ബ്ലൂ കളർ. ഓക്കെ. അപ്പൊ ഈ ബസ് ഇതിലേ പോകുന്നത് റോഡിലൂടെയാ പോകുന്നത് അല്ലേ. അപ്പൊ ഇതെന്താണ്? ഒരു കാറാണ് അല്ലേ. അപ്പൊ ഈ കാർ ഏതാ കളറ്? റെഡ് കളർ അല്ലേ. അതും റോഡിലൂടെയാ പോകുന്നത് അല്ലേ. ഇവിടെ ഇതാ കുറെ ആനിമൽസ് ഒക്കെ സൈഡിലുണ്ട് അല്ലേ. ഹെന്നുണ്ട്, റാറ്റ് ഉണ്ട്, പിന്നെ ഒരു ബിയർ ഉണ്ട് അല്ലേ. നോക്കൂ, കംപ്ലീറ്റ് ദ ആക്ടിവിറ്റീസ് 1 to 4 ഇൻ ബിഹൈവ് അല്ലേ. നമുക്ക് ആക്ടിവിറ്റീസ് നോക്കാം നമുക്ക്. ദെൻ അവിടെ നോക്കൂ, ദിസ് ഈസ് എ ബസ്. എന്താണ്? ദിസ് ഈസ് എ ബസ്. ഒന്ന് പറഞ്ഞ എൻ്റെ കൂട്ടത്തില്. ദിസ് ഈസ് എ ബസ്. എ ബ്ലൂ ബസ്. വിച്ച് കളർ? ബ്ലൂ അല്ലേ. എ ബ്ലൂ ബസ്. ദ ബസ് ഈസ് ബിഗ് അല്ലെ. ബസ് എന്താണ്? ബിഗ് ആണ്. ബിഗ് പറഞ്ഞാൽ വലിയത് അല്ലെ. ബ്ലൂ എന്ന് പറഞ്ഞാൽ നീല കളറുള്ള ബസ്സാണ് ഇത് അല്ലെ. അപ്പൊ ദ ബസ് ഈസ് ബിഗ്, വലിയ ബസ്സാണ് അല്ലേ ഇത്. വാട്ട് ഈസ് ദ കളർ ഓഫ് ദ ബസ്? പറഞ്ഞേ, വാട്ട് ഈസ് ദ കളർ ഓഫ് ദ ബസ്? ബ്ലൂ കളർ അല്ലെ. എ ബ്ലൂ ബസ് ആണ് അല്ലെ. വാട്ട് ഈസ് ദ കളർ ഓഫ് ദ ബസ്? ദ കളർ ഓഫ് ദ ബസ് ഈസ് ബ്ലൂ അല്ലെ. എന്റെ കൂടുതൽ പറഞ്ഞേ, ദ കളർ ഓഫ് ദ ബസ് ഈസ് ബ്ലൂ. ഒന്നുകൂടി പറഞ്ഞേ, ദ കളർ ഓഫ് ദ ബസ് ഈസ് ബ്ലൂ. ഓക്കെ. ദെൻ ഇനി നോക്കൂ അടുത്ത ചിത്രത്തില്. ദിസ് ഈസ് എ കാർ. എന്താണിത്? ദിസ് ഈസ് എ കാർ. എ റെഡ് കാർ. വാട്ട് കളർ ഓഫ് ദിസ് കാർ? യെസ്. വാട്ട് ഈസ് ദ കളർ ഓഫ് ദ കാർ? യെസ്, റെഡ് കളർ ബസ് കാർ അല്ലെ. റെഡ് കാർ. എ റെഡ് കാർ അല്ലെ. ദ കാർ ഈസ് സ്മോൾ. എന്താണ്? കാർ ഈസ് സ്മോൾ, ചെറുതാണ് അല്ലെ. ഇത് ചുവപ്പ് കാറാണ് അല്ലെ. എന്താണ്? കാറെന്താ? ചെറുതാണ് അല്ലെ, സ്മോൾ ആണ് അല്ലെ. അപ്പൊ ദ കാർ ഈസ് സ്മോൾ. ഓക്കെ. വാട്ട് ഈസ് ദ കളർ ഓഫ് ദ കാർ? പറയൂ, വാട്ട് ഈസ് ദ കളർ ഓഫ് ദ കാർ? കാറിന്റെ കളർ എന്താണ് എന്നാ ചോദിക്കുന്നത് അല്ലെ. അപ്പൊ ദ കളർ ഓഫ് ദ കാർ ഈസ് റെഡ്. ഓക്കെ. ദെൻ ഇവിടെ നോക്കൂ, ഇനി ബസ് പറയാണ് അല്ലെ. ഐ ആം എ ബസ്. ഞാനൊരു ബസ്സാണ് അല്ലെ. ഐ ആം എ ബസ്. ഞാനൊരു ബസ്സാണ്. ഹോങ് ഹോങ് ബസ്. ഹോങ് ഹോങ് ബസ്സാണ് ഞാൻ അല്ലെ. ദ ബ്ലൂ ബസ് ഈസ് ഓൺ ദ റോഡ്. എന്താണ്? ഈ ബ്ലൂ ബസ് എവിടെയാ ഉള്ളത്? ഓൺ ദ റോഡ്. റോഡിലാണ് ഉള്ളത് അല്ലെ. അപ്പൊ വേർ ഈസ് ദ ബസ് ഗോയിങ്? എവിടേക്കാ ഈ ബസ് പോകുന്നത്? വേർ ഈസ് ദ ബസ് ഗോയിങ്? എവിടേക്കാ ഈ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇതിലൂടെ പോകുന്നത്? ബ്ലൂ ബസ് പോകുന്ന ഇതിലൂടെ, റോഡിലൂടെ അല്ലെ. നോക്കാം. ഇനി കാറ് പറയുന്നത് എന്താണ്? ഐ ആം എ കാർ. ഐ ആം എ കാർ അല്ലെ. ഞാൻ കാറാണ് അല്ലെ. ടൂട്ട് ടൂട്ട് കാർ. എന്താണ്? ടൂട്ട് ടൂട്ട് കാറാണ് ഞാൻ അല്ലെ. ദ റെഡ് കാർ ഈസ് ഓൺ ദ റോഡ് അല്ലെ. എന്താണ്? റെഡ് കാർ എവിടെയാണുള്ളത്? ഓൺ ദ റോഡ് അല്ലെ. റോഡിലാണ് അല്ലെ. ദ റെഡ് കാർ ഈസ് ഓൺ ദ റോഡ്. ഓക്കെ. ഓൺ ദ റോഡ്. റോഡിലൊക്കെ പറയുമ്പോൾ നമ്മളെന്താ? റോഡിൽ എന്ന് പറയുമ്പോൾ ഓൺ ദ റോഡ് എന്നാ പറയാ കേട്ടോ. ദ റെഡ് കാർ ഈസ് ഓൺ ദ റോഡ്. ഓക്കെ. ദെൻ വേർ ഇസ് ദ കാർ ഗോയിങ്? കാർ എങ്ങോട്ടാ പോകുന്നത്? കാർ റോഡിലാണുള്ളത് അല്ലെ. കാർ എങ്ങോട്ടാ പോകുന്നത്? നോക്കാം. ഐ ഹാവ് എ ഹോൺ. ഹോൺ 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 അല്ലെ. ഐ ഹാവ് എ ഹോൺ. എനിക്കൊരു ഹോൺ ഉണ്ട് അല്ലെ. എന്താ ഹോൺ എന്ന് പറഞ്ഞാൽ? എന്താ? പി അടിക്കല്ലേ. ഹോൺ ഉണ്ട് അല്ലെ. ഹോങ് ഹോങ് ഹോൺ അല്ലെ. ഹോങ് ഹോങ് ഹോൺ ആണ് അല്ലെ. അപ്പൊ ദ ബസ് ഹാസ് എ ഹോൺ അല്ലെ. ബസ്സിൽ എന്തുണ്ട്? ഹോൺ ഉണ്ട് അല്ലെ. ഹാസ് എന്ന് പറഞ്ഞാൽ എന്താ? ഉണ്ട് എന്നാണ് അല്ലെ. അപ്പൊ ദ ബസ് ഹാസ് എ ഹോൺ. എന്താണ്? ദ ബസ് ഹാസ് എ ഹോൺ. ബസ്സിനൊരു ഹോൺ ഉണ്ട് അല്ലെ. ഇറ്റ് സൗണ്ട്സ് ഹോങ് ഹോങ് അല്ലെ. എന്താണ് അതിന്റെ സൗണ്ട്? എന്താണ്? ഹോങ് ഹോങ് ആണ് അല്ലെ. ഡസ് ദ ബസ് ഹാവ് ഓൺലി എ ഹോൺ? ബസ്സിന് ഒറ്റ ഹോൺ ആണ് ഉള്ളത്. ഒരു ബസ്സിന് എന്താണ്? ബസ്സിന് ഒരു ഹോണേ ഉണ്ടാവുള്ളൂ അല്ലെ. ചില ബസ്സൊക്കെ ഹോൺ കൂടുതൽ ഉണ്ടാവും. ഓക്കെ. നെയിം ദ അതർ പാർട്ട് ഓഫ് ദ ബസ്. പറയാൻ പറ്റുമോ? ബസ്സിന്റെ വേറെ പാർട്സുകൾ എന്തൊക്കെയാന്ന് പറയാൻ പറ്റുമോ? ടയർ ഉണ്ട്. പിന്നെന്താ ഉള്ളത്? ഒന്ന് പറഞ്ഞേക്കിയ. ടയർ ഉണ്ട്, പിന്നെ
സ്റ്റെയറിംഗ് ഉണ്ട്, ഗ്ലാസ് മിറർ ഉണ്ട് അല്ലേ, പിന്നെ സീറ്റ് ഉണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾക്ക് അറിയാം അതൊക്കെ ഒന്ന് പറയാം കേട്ടോ. ഓക്കെ, ദെൻ അടുത്ത നോക്കിയേ. ഇനി ഈ കാർ പറയുന്നത് കേട്ടോ. ഐ ഹാവ് ലൈറ്റ്സ്, വൈറ്റ് ലൈറ്റ്സ് അല്ലേ. എന്താണ് വൈറ്റ് ലൈറ്റ്സ് ആണെങ്കിൽ അല്ലേ, എനിക്ക് ലൈറ്റ് ഉണ്ട് അല്ലേ. ഐ ഹാവ്, ഐൻ്റെ കൂടുതൽ ഹാവ് ആണ് ഉപയോഗിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഹാവും ഹാസും എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നുള്ള അർത്ഥമാണ് വരിക. അപ്പൊ ഐൻ്റെ കൂടുതൽ ഹാവ് ഉപയോഗിക്കുക. ഓക്കെ, ബസ്സിൻ്റെ ഒക്കെ കൂടുതൽ ഹാസ് ഉപയോഗിക്കുക. ഓക്കെ, ഐ ഹാവ് ലൈറ്റ്സ്, എന്താണ് എനിക്ക് ലൈറ്റ്സ് ഉണ്ട്, വൈറ്റ് ലൈറ്റ്സ് ഉള്ളത് അല്ലേ. ഈ കാറ് പറയുകയാണ് അല്ലേ. അപ്പോൾ ദ കാർ ഹാസ് 2 ലൈറ്റ്സ്, കാറിന് എത്ര ലൈറ്റ് ഉണ്ട്? ഇവിടെ കാറിന് എന്താണ്, ഇവിടെ കാറ് ഹാസ് ആണ് ഇവിടെ വന്നത് അല്ലേ. ഐ ആവുമ്പോൾ ഹാവ് വരണം. ഓക്കെ, അതുപോലെ ദ കാർ, ദ ബസ്, പിന്നെ ഒരു സാധനത്തിന്റെ പേരൊക്കെ വരുമ്പോൾ ഹാസ് ഉണ്ട് എന്നർത്ഥം വരും കേട്ടോ. അപ്പൊ ദ കാർ ഹാസ് 2 ലൈറ്റ്സ്, എന്താണ് ദ കാറിന് 2 ലൈറ്റ് ഉണ്ട് അല്ലേ. ദേ ആർ വൈറ്റ്, എന്ത് കളറാണ്? വൈറ്റ് കളർ അല്ലേ. ഓക്കെ, ദ കാർ ഹാസ് മെനി പാർട്സ്, കാറിന് ഒരുപാട് പാർട്സ് ഇല്ലേ. ക്യാൻ യു നെയിം ദം, അതിന്റെ പേരൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ? അതിലുണ്ട് അല്ലേ, ടയർ ഉണ്ട്, സീറ്റ് ഉണ്ട്, മിറർ ഉണ്ട്, ഗ്ലാസ് ഉണ്ട്, സ്റ്റെയറിംഗ് ഉണ്ട്, പിന്നെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് അറിയാം ഒക്കെ ഒന്ന് പറഞ്ഞു നോക്കിയേ. ഓക്കെ, ഒക്കെ പറയാം കേട്ടോ. ഇനി ബസ് പറയാണ്. ഐ റൺ ഫാസ്റ്റ്, ഞാൻ എന്താണ് സ്പീഡിൽ പോകും എന്ന് പറഞ്ഞില്ലേ, ഞാൻ ഓടും സ്പീഡിൽ എന്ന് പറഞ്ഞില്ലേ. അപ്പം നോക്കാം. മീ ടു, അപ്പൊ കാറും പറയുന്നത് എന്താണ്, ഞാൻ സ്പീഡിൽ പോകുന്നു പറഞ്ഞില്ലേ. ഹേ ദ ബസ് റൺസ് ഫാസ്റ്റ്, ദ കാർ റൺസ് ഫാസ്റ്റ് അല്ലേ. ബസ് എന്താണ് ഫാസ്റ്റിൽ ഓടും അല്ലേ. അതേപോലെ കാറും നല്ല സ്പീഡ് ഫാസ്റ്റിൽ ഓടും അല്ലേ. ദ കാർ ആൻഡ് ദ ബസ്, ദ കാർ ആൻഡ് ബസ് റൺ ഫാസ്റ്റ്, ഇസ് ഇറ്റ് ഗുഡ്? കാറും ബസ്സൊക്കെ സ്പീഡിൽ ഓടും, അത് നല്ലതാണോ? അല്ല അല്ലേ. ഒരു പാകത്തിനൊക്കെ ഓടിയാൽ മതി അല്ലേ, സ്പീഡ് പോവൊന്നും വേണ്ട. ഹോങ് ഹോങ് ഹേ കാർ ഗീവ് വേ, എന്താണ് ഹോങ് ഹോങ് ഹോൺ അടിക്കുകയാണ് അല്ലേ. കാറിനോട് പറയാണ് ഗീവ് വേ, എനിക്ക് വഴി കൊണ്ടാന്ന് പറയാണ് ഈ ബസ് അല്ലേ. സ്റ്റോപ്പ് ഷൗട്ട്സ് ദ പോലീസ് ഓഫീസർ, അപ്പൊ പോലീസ് ഓഫീസർ ആരാ? ബിയർ അല്ലേ. സ്റ്റോപ്പ് എന്ന് പറഞ്ഞ് നിർത്തിച്ചു അല്ലേ. ദ ബസ് ഡസ് നോട്ട് സ്റ്റോപ്പ്, ബസ് എന്തായില്ല നിർത്തിയില്ല അല്ലേ. ഡസ് നോട്ട് സ്റ്റോപ്പ്, ബസ് നിർത്തിയില്ല. ദ കാർ ഡസ് നോട്ട് സ്റ്റോപ്പ്, കാറും നിർത്തിയില്ല. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ സ്റ്റോപ്പ് പറയുന്നുണ്ടല്ലേ ബിയർ. അപ്പൊ എന്താണ് രണ്ടാളോട് നിർത്താൻ പറഞ്ഞില്ലേ, പക്ഷെ എന്താണ് ബസ് നിർത്തിയില്ല, കാറും നിർത്തിയില്ല അല്ലെ. സ്റ്റോപ്പ്, കണ്ടോ ബിയർ പറയാണ് സ്റ്റോപ്പ്. ടു ടു യു മൂവ്, എന്താ ഇതാണ് അല്ലെ, മാറിക്ക് എന്ന് പറയാണ് അല്ലെ ബിയറിനോട്. വാട്ട് വിൽ ഹാപ്പൻ നൗ, ഇനി എന്താ സംഭവിക്കുക? രണ്ടാളും വണ്ടി നിർത്തിയില്ല, എന്തായിരിക്കും സംഭവിക്കുക? ക്രാഷ്, എന്താ സംഭവിക്കുക? ദ ബസ് ആൻഡ് ദ കാർ ഹിറ്റ് ഈച്ച് അതർ, രണ്ട് കൂട്ടി അങ്ങോട്ട് മുട്ടു അല്ലെ. രണ്ട് ബസ്സും കാറും എന്താക്കി? ഹിറ്റ് അല്ലെ. ഹിറ്റ് പറഞ്ഞാൽ കൂട്ടിമുട്ടി അല്ലെ. ഈച്ച് അതർ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടി അല്ലെ. അപ്പൊ എല്ലാവരും ഓടുന്ന കണ്ടോ. അപ്പൊ എന്തായി? ക്രാഷ് അല്ലെ. അപ്പൊ ബസ്സും കാറും കൂട്ടിമുട്ടി അല്ലെ. വേർ ഇസ് ദ പോലീസ് ഓഫീസർ, പോലീസ് ഓഫീസർ എവിടെ? ഇതാ കിടക്കുന്നില്ലേ, ഇവിടെ ഉണ്ട്. വാട്ട് വിൽ ദ പോലീസ് ഓഫീസർ ഡു, ഇനി എന്താണ് ഈ പോലീസ് ഓഫീസർ ചെയ്യുക? ഓ മൈ ഹോൺ, ഇതിന്റെ ഹോണ് പോയില്ലേ, ബസ് കൂട്ടിയിടിച്ചപ്പോ അതിന്റെ ഹോണ് പോയില്ലേ. ഓ മൈ ഹോൺ എന്ന് പറഞ്ഞില്ലേ. ദ ഹോൺ ഫെൽ ഡൗൺ, അപ്പൊ എന്താ ഹോണ് നിലത്ത് വീണില്ലേ. ദ കാർസ് ലൈറ്റ് ഫെൽ ഡൗൺ, എന്താണ് കാറിന്റെ ലൈറ്റ് നിലത്ത് വീണ് അല്ലെ. ബസ്സിന്റെ ഹോണ് നിലത്ത് വീണു, കാറിന്റെ ലൈറ്റും നിലത്ത് വീണ് അല്ലെ. അപ്പൊ ഹോ മൈ ലൈറ്റ് എന്ന് പറഞ്ഞ് കാറും സങ്കടപ്പെടുകയാണ് അല്ലെ. വാട്ട് ഹാപ്പൻ ടു ദ ബസ്, ബസ്സിന് എന്താ സംഭവിച്ചേ? ബസ്സിന്റെ ഹോണ് നിലത്ത് വീണ് അല്ലെ. ദ ബസ്സസ് ഹോൺ ഫെൽ ഡൗൺ അല്ലെ. വാട്ട് ഹാപ്പൻ ടു ദ കാർ, കാറിന് എന്താ സംഭവിച്ചേ? കാറിന്റെ ലൈറ്റ് അല്ലെ. ദ കാർസ് ലൈറ്റ് ഫെൽ ഡൗൺ അല്ലെ. ഇനി നോക്കൂ ഇവിടെ, ഇറ്റ് ഈസ് യുവർ മിസ്റ്റേക്ക്, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുക അല്ലെ. ഇത് നിന്റെ മിസ്റ്റേക്ക് ആണെന്ന് ഈ ബസ് പറയാണ് അല്ലെ. അപ്പൊ എന്താണ്? നോ, ഇറ്റ് ഈസ് യുവർ മിസ്റ്റേക്ക്, കാറ് പറയുന്നത് എന്താ? ഇത് നിന്റെ മിസ്റ്റേക്ക് ആണ്. കാറ് തിരിച്ച് ബസ്സിനോടും പറയാണ് അല്ലെ. അപ്പൊ ദ ബസ് ഈസ് ആംഗ്രി, ദ കാർ ഈസ് ഓൾസോ ആംഗ്രി, ബസ് ആംഗ്രി ആയില്ലേ. കാർ എന്തായി? കാർ ഈസ് ഓൾസോ ആംഗ്രി, രണ്ടുപേരും ആംഗ്രി ആയില്ലേ. ബസ് ഈസ് ആംഗ്രി അല്ലെ, ബസ് ആംഗ്രി ആയി, ദേഷ്യം പിടിച്ചു. അപ്പൊ കാർ ഈസ് ഓൾസോ ആംഗ്രി, കാറിനും ദേഷ്യം പിടിച്ചു അല്ലെ. അപ്പൊ അവിടെ ഓൾസോ ഉള്ള സംഭവം ഉണ്ടല്ലേ, ഒരാളുടെ ആംഗ്രി എന്ന് പറഞ്ഞു, പിന്നെ മറ്റേ ആളും ദേഷ്യം പിടിച്ചു എന്ന് പറയുമ്പോ എന്താ? കാർ ഈസ് ഓൾസോ ആംഗ്രി എന്ന് പറയും അല്ലെ.
വൈ ഇസ് ദ ബസ് ആംഗ്രി? എന്തുകൊണ്ടാണ് ബസ് ആംഗ്രി ആയത്? ദേഷ്യം പിടിച്ചെന്തിനാ? ബസ്സിന്റെ ഹോണ് താഴെ വീണിട്ട് അല്ലേ? വൈ ഇസ് ദ കാർ ആംഗ്രി? എന്തുകൊണ്ടാണ് കാർ ആംഗ്രി ആയത്? കാറിന്റെ ലൈറ്റ് താഴെ വീണ് അല്ലേ? ഇറ്റ് ഈസ് യുവർ മിസ്റ്റേക്ക്. ഇറ്റ് ഈസ് യുവർ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞില്ലേ? ഐ ആം സോ. അപ്പൊ ആരാ പറഞ്ഞു ഇറ്റ് ഈസ് യുവർ മിസ്റ്റേക്ക് എന്ന്? ഒരാള് പറഞ്ഞില്ലേ? അപ്പൊ ഐ ആം സോറി സാർ എന്ന് പറയും. അപ്പൊ ബസ് പറയാം സോറി സാർ എന്ന് പറയില്ലേ? അപ്പൊ നോക്കൂ, ഇറ്റ് ഈസ് യുവർ മിസ്റ്റേക്ക് ടു പറയും അല്ലെ? അപ്പൊ ആര്? നമ്മളെ പോലീസ്മാൻ അല്ലേ? ഇത് നിന്റെ മിസ്റ്റേക്കും കൂടിയാണെന്ന് കാറിനോട് പറയില്ലേ? സോറി സാറിന് ഈ കാറും പറയില്ലേ? ഹു മേഡ് എ മിസ്റ്റേക്ക് ഓൺ ദ റോഡ്? ആരാണ് ഈ മിസ്റ്റേക്ക് റോഡിൽ മിസ്റ്റേക്ക് ഉണ്ടാക്കിയത്? കാറും ബസ്സും മിസ്റ്റേക്ക് ഉണ്ടാക്കി അല്ലേ? വാട്ട് ഡസ് ദ പോലീസ് ഓഫീസർ സേ? പോലീസ് ഓഫീസർ എന്താ പറഞ്ഞത്? ഇത് കാറിന്റെ മിസ്റ്റേക്ക് ആണ്, ബസ്സിന്റെ മിസ്റ്റേക്ക് ആണ് അറിഞ്ഞില്ലേ? ദ മിസ്റ്റേക്ക് ഈസ് ആരുതൊക്കെ മിസ്റ്റേക്ക് ആണ്? കാറിന്റെയും ബസ്സിന്റെയും മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞു അല്ലേ? ഹിയർ ഈസ് യുവർ ഹോൺ. അപ്പം മങ്കി എന്താണ്? ഇതാ നിന്റെ ഹോൺ എന്നും പറഞ്ഞ് എടുത്തു കൊടുക്കുകയാണ് അല്ലേ? ഹു ഹെൽപ്സ് ദ ബസ്? ആരാണ് ബസ്സിനെ ഹെൽപ്പ് ചെയ്തത്? ഹു ഹെൽപ്സ് ദ ബസ്? യെസ്, ദ മങ്കി ഹെൽപ്സ് ദ ബസ് അല്ലേ? ഇനി ഹു ഹെൽപ്സ് ദ കാർ? കാറിനെ ആരെ ഹെൽപ്പ് ചെയ്യുന്നത് നോക്കാം. ഹിയർ ഈസ് യുവർ ലൈറ്റ് എന്നും പറഞ്ഞിട്ട് കൗ എന്താക്കി? ഈ ലൈറ്റ് കാറിന് എടുത്തു കൊടുത്തു അല്ലേ? അപ്പം കാറിനെ ആരാ ഹെൽപ്പ് ചെയ്യുന്നത്? ദ കൗ അല്ലേ? കൗ ആണ് ഹെൽപ്പ് ചെയ്യുന്നത് അല്ലേ? ഓക്കെ. ദ ഹോൺ ഈസ് റെഡി, ദ ലൈറ്റ് ഈസ് റെഡി. ഹോണും റെഡിയായി, ലൈറ്റും റെഡിയായി അല്ലേ? ദ ബസ് ആൻഡ് ദ കാർ ആർ ഹാപ്പി. എന്താണ്? ബസ്സും കാറും ഹാപ്പി ആയി അല്ലേ? താങ്ക് യു സർ എന്ന് പറഞ്ഞല്ലേ? അപ്പൊ അതൊക്കെ താറ്റ കൊടുക്കുകയാണ് അല്ലേ? ഡു നോട്ട് റിപ്പീറ്റ് ഇറ്റ്. നീ റിപ്പീറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞില്ലേ? ബൈ സർ എന്ന് പറഞ്ഞില്ലേ? വിൽ ദേ ഗോ ഫാസ്റ്റ് നൗ? ഇനി അവർ സ്പീഡ് പോവോ? നോ അല്ലേ? അവരുടെ മിസ്റ്റേക്ക് അവർക്ക് മനസ്സിലായി അല്ലേ? അപ്പൊ ഇവിടെ നോക്കൂ, ഒരു സോങ് ആണ് അല്ലേ? ഗ്രീൻ ട്രീസ് യു ആർ സോ നൈസ്, ഐ ആം സോ ഹാപ്പി ടു സീ യു ഓൾ. Bluebirds you are so nice, I'm so happy to see you all. എന്താണ് ഗ്രീൻ ട്രീസിനോട്? ഗ്രീൻ ട്രീസിനോട് എന്താ? നിങ്ങൾ കാണാൻ നല്ല നൈസാണ് അല്ലേ? ഞാൻ സന്തോഷവാനാണ് അല്ലേ? ടു സീ യു ഓൾ, നിന്നെ കണ്ടപ്പോൾ ഈ സന്തോഷമായി എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ബ്ലൂ ബേർഡ്സിനോട് എന്താ പറയുന്നത്? ബ്ലൂ ബേർഡ്സ് അല്ലേ? എന്താണ്? യു ആർ സോ നൈസ്, ഞാൻ കാണാൻ നൈസാണ് അല്ലേ? ഐ ആം സോ ഹാപ്പി, ഞാൻ എന്താണ് ഭയങ്കര ഹാപ്പിയാണ് അല്ലേ? ടു സീ യു ഓൾ, നിങ്ങളൊക്കെ കണ്ടതിലല്ലേ? അങ്ങനെ ബസ്സും കാറും എന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണ് അല്ലേ? ദെൻ വേർഡ്സ് ഐ ക്യാൻ റീഡ്. ഇനി വേർഡ്സ്, നിങ്ങൾക്ക് വായിക്കാൻ കഴിയുന്ന വേർഡ്സ് എന്തൊക്കെയാന്ന് നോക്കാം നമുക്ക്. ഡ്രോ എ സർക്കിൾ അറൌണ്ട് ദി വേർഡ്സ് യു ക്യാൻ റീഡ്. നിങ്ങൾക്ക് വായിക്കാൻ പറ്റിയ നിങ്ങൾക്ക് വായിക്കാൻ പറ്റിയ വേർഡ്സുകൾ ഏതൊക്കെയാണോ അത് സർക്കിൾ ചെയ്യുക. നോക്കൂ, ഫസ്റ്റ് വൺ എന്താണ്? ബസ്. എന്താണ് ഫസ്റ്റ് വൺ? എന്താ വരുന്നത്? ഇത് ബസ്. പറഞ്ഞേ, ബസ്. റോഡ്, കൗ, ഹോൺ, ഫാസ്റ്റ്, റെഡി, മൂവ്, വാൻ, സ്റ്റോപ്പ്, ലൈറ്റ്, സോറി, ജീപ്പ്. എൻ്റെ കൂടുതൽ പറയട്ടാ. ക്രാഷ്, ലോറി, സിംഗ്, പോലീസ്, ബെൽ, run, chair, tree, red, black, blue, white, one, wheel, color, mistake, pink, slow. Okay? ഇതൊക്കെയാണ് ഈ വേർഡ്സുകൾ അല്ലേ? ഇതിൽ നിങ്ങൾക്ക് ഒന്നും കൂടി ഒന്ന് വായിച്ചു നോക്കുക. ടീച്ചർ ഒന്ന് ബാക്ക് അടിച്ചിട്ട് നിങ്ങൾ എന്താക്കുക, ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പിന്നെ ഒന്നും കൂടി വായിക്കുക കേട്ടോ. ഓക്കെ? അപ്പോൾ നിങ്ങൾക്ക് വായിക്കാൻ കിട്ടുക. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വായിക്കാൻ കിട്ടുന്നതൊക്കെ എന്താക്കുന്ന റൗണ്ട് ചെയ്യുക. ഓക്കെ? ദെൻ അടുത്ത എന്താണ്? ക്യാരക്ടേഴ്സ് ഇൻ ദ സ്റ്റോറി. ഈ സ്റ്റോറിയിലുള്ള ക്യാരക്ടർ ആരൊക്കെയാണ്? പുട്ട് എ ടിക്ക് മാർക്ക് അഗെയിൻസ്റ്റ് ദ ക്യാരക്ടേഴ്സ് ഇൻ ദ സ്റ്റോറി. ഈ സ്റ്റോറിയിൽ അല്ലാത്ത പുട്ട് എ ടിക്ക് മാർക്ക് ഇടുക അഗെയിൻസ്റ്റ് ദ ക്യാരക്ടേഴ്സ് ഇൻ ദ സ്റ്റോറി. ഈ സ്റ്റോറിയിലുള്ള ക്യാരക്ടേഴ്സ് ഏത്? ഈ ഇതിലുള്ള നമ്മളെ സ്റ്റോറിയിൽ കുറച്ച് ആൾക്കാരെ നമ്മൾ കണ്ടു അല്ലേ? ആ ആൾക്കാർ ഇതിൽ ആരൊക്കെയാണോ അവരൊക്കെ നേരെ ടിക്ക് ഇടാനാ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ നോക്കാം, നമുക്ക് ബസ് ഇതിലുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് എന്താക്കുക, അവിടെ നമുക്ക്
ടിക്ക് ഇടാം അല്ലേ? ഇവിടെ നമുക്ക് ടിക്ക് ഇടാം. ദെൻ പോലീസ് ഓഫീസർ ഉണ്ട് അല്ലേ? അപ്പൊ നമുക്ക് അവിടെ ടിക്ക് ഇടാം. ദെൻ കൗ. ഓക്കെ, കൗ ഉണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ടിക്ക് ഇടാം. ഓക്കെ, ഹെൻ. ഹെൻ ഉണ്ടോ? ഹെന്ന് ക്യാരക്ടർ ആണോ? ഹെൻ ഉണ്ട് അല്ലേ? പക്ഷെ അതിലെടുത്ത് പറയുന്നില്ല അല്ലെ? ഹെന്നും ഉണ്ട് സംഭവം, പക്ഷെ എടുത്ത് പറയുന്നുണ്ടോ? കോഴി ഉണ്ടോ? നോക്കാം. കാർ ഉണ്ട് അല്ലേ? ജീപ്പ്. ജീപ്പില്ല. അപ്പൊ നമുക്ക് വേണ്ട കേട്ടോ. മൗസ് ഉണ്ട്. മൗസ് അതില് ചിത്രത്തിലുണ്ട്, പക്ഷെ ക്യാരക്ടർ അല്ല അല്ലെ? പിന്നെ ഡക്കും ഇല്ല. ബിയർ ഉണ്ട് അല്ലെ? നമ്മളെ പോലീസ് ഓഫീസറാണ് ബിയർ അല്ലെ? പിന്നെ ക്രോ ഉണ്ടോ? ഡോഗ് ഉണ്ടോ? റാബിറ്റ്. ബിയർ എന്ന് പറഞ്ഞാൽ കരടി. ക്രോ കാക്ക ഉണ്ടോ? ഡോഗ് നായ ഉണ്ടോ? റാബിറ്റ് മുയലുണ്ടോ? മങ്കി കുരങ്ങ ഉണ്ടോ? യെസ്, കുരങ്ങ ഉണ്ട് അല്ലേ? ഗോട്ട് ആടുണ്ടോ? ക്യാറ്റ് ഉണ്ടോ? പാരറ്റ് ഉണ്ടോ? ഉള്ളവരിതൊക്കെ എന്താക്കുക? ടിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, ദെൻ ആ സ്റ്റോറിയുള്ള ക്യാരക്ടേഴ്സ് ആരൊക്കെ ഓരൊക്കെ ടിക്ക് ചെയ്യാം. ഓക്കെ, ദെൻ അപ്പൊ എന്താണ്, നിങ്ങൾക്ക് ഈ സ്റ്റോറി ഇഷ്ടമായോ? നല്ല സ്റ്റോറി ആയിരുന്നു അല്ലേ? അപ്പൊ നിങ്ങൾ നന്നായി പഠിക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾ സ്പെല്ലിംഗ് ഒക്കെ പഠിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ടീച്ചറോട് ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ടീച്ചർ അടുത്ത ചാപ്റ്റർ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, താങ്ക്